ഹലോ വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കുറച്ച് ക്ലീനിങ്ങും ഓർഗനൈസേഷനൊക്കെയാണ്. മെയിനായിട്ട് ഫ്രിഡ്ജ് ക്ലീനിങ് ആണ്. കണ്ടിട്ട് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സാധാരണ വീക്ക്ലി ക്ലീൻ ചെയ്യാറാണ് പതിവ്. അങ്ങനെ വീക്ക്ലി ക്ലീൻ ചെയ്യുന്ന ടൈമിലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കച്ചറകളൊന്നും ഫ്രിഡ്ജിൽ ഉണ്ടാവില്ല, അതുപോലെ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി കഴിയുകയും ചെയ്യും. അപ്പോൾ ഇതിപ്പോൾ റമദാനൊക്കെ കഴിഞ്ഞ ടൈമാണല്ലോ, അപ്പോൾ റമദാൻ ടൈമിൽ അങ്ങനെ ഒരു ടൈം കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഒരു 2 ദിവസം കഴിഞ്ഞിട്ടാണ് മെയിനായിട്ട് ഡീപ്പ് ക്ലീനിങ് ചെയ്യാറ്. അപ്പോൾ ഈ ഒരു ക്ലീനിങ് വ്ലോഗ് എടുക്കാമെന്നുള്ള ഒരു പ്ലാനിൽ ഇതിപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ അത്യാവശ്യം നല്ല കച്ചറയുണ്ട്, മെയിനായിട്ട് ഫ്രീസറിലൊക്കെ. ഞാൻ ഏകദേശം ലഞ്ചിൻ്റെ പരിപാടികളും ആ ഒരു തിരക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ക്ലീനിങ്ങിന് ഇറങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മൾ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ 1-2 ദിവസം മുന്നേ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിടുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും. കാരണം ഒരുപാട് സാധനങ്ങളൊന്നും എടുത്ത് പുറത്ത് വെക്കണ്ട. അതുപോലെ തന്നെ എല്ലാം ഒന്ന് ഓർഗനൈസ് ചെയ്യാനും എളുപ്പമായിരിക്കും. എത്ര മതി ഇനി തോന്നില്ല. അങ്ങനെ കിച്ചൻ്റെ റാക്കെല്ലാം ഏകദേശം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഡ്രൈ ആയി കിട്ടണം. ആ ടൈമിന് ചെറിയൊരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം.
ഫ്രിഡ്ജൊക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഓർഗനൈസ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുന്നേ ഞാനിവിടെ ഒരു സ്നാക്കിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തെടുക്കുന്നുണ്ട്. ഏകദേശം ഈവനിങ് ആയിട്ടുണ്ട് ടൈം. ഞാനിവിടെ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റിയ കുറച്ച് ബാസ്ക്കറ്റ്സ് എടുത്തിട്ടുണ്ട്. അതിൽ വെജിറ്റബിൾസും അതുപോലെ ഫ്രൂട്ട്സ്, പിന്നെ കുറച്ച് മിൽക്ക് പ്രൊഡക്ട്സ്, ചോക്ലേറ്റ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ കുറച്ചും കൂടെ ഈസിയാണ് ഫ്രിഡ്ജിൽ നിന്ന് സാധനങ്ങൾ എടുക്കാനും, അതുപോലെ നീറ്റിൽ ഫ്രിഡ്ജ് എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. പഴുത്ത മാങ്ങയിൽ ഇതുപോലെ കുറച്ച് ഉപ്പും കുരുമുളകും കൂടി ഇട്ടിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലീനിങ് ഓർഗനൈസേഷൻ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം. എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കാം, അതുപോലെ സജഷൻസ് അറിയിക്കാം. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. സോ ടേക്ക് കെയർ. താങ്ക് യു.